ഇത് ഉരുളക്കിഴങ്ങ് പൊടി മാസ് കറി. അതിലേക്ക് വേണ്ടി ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത്, സവാള ചെറുതായി അരിഞ്ഞത്, ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുവിട്ട്, കടുക് പൊട്ടിയതിന് ശേഷം മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എല്ലാം കൂടി അതിലേക്ക് തട്ടി കൊടുക്കാം. ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് അരമുറി തേങ്ങയാണ്. ഇത് പാലെടുക്കാൻ വേണ്ടിയാണ്. ഇതിനി അടിച്ചെടുക്കാം. ഇത് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാല പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം. ഇത് തേങ്ങാപ്പാലാണ്. ഇനി അതിലേക്ക് ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് നോക്കി ഒന്ന് ഇടുക. ഇത് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. ചെറുതാവൊന്ന് പതഞ്ഞ് വന്നാൽ മതി. ഇത് 1-ാം പാല് 2-ാം പാലെല്ലാം മൊത്തത്തിൽ ഒരു പാല്. ഇത് ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.